എറണാകുളം പറവൂർ എസ് എൻ ജി ഐ എസ് ടി കോളേജിൽ സ്വകാര്യ ബാങ്കിന്റെ ജപ്തി നടപടികൾ താൽക്കാലികമായി നിർത്തിവച്ചു. കോളേജ് മാനേജ്മെന്റ് ബാങ്ക് അധികൃതരുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് തീരുമാനം. വായ്പാ തിരിച്ചടവ് മുടങ്ങിയതോടെ മൂന്നാം തവണയാണ് സ്വകാര്യ ബാങ്ക് അധികൃതർ ജപ്തി നടപടികൾക്കായി കോളേജിലെത്തിയത്. വിവിധ സെമസ്റ്റർ പരീക്ഷകൾ നടക്കാനിരിക്കെ വിദ്യാർത്ഥികളുടെ ഭാവി പ്രതിസന്ധിയിലാകുമെന്ന് ചൂണ്ടിക്കാട്ടി രക്ഷിതാക്കൾ കോളേജ് ഗേറ്റിന് മുന്നിൽ പ്രതിഷേധിക്കുകയായിരുന്നു. സജിനാണ് ചേരുന്നത്. സജിൻ, പ്രതിഷേധങ്ങളെല്ലാം അവസാനിച്ചോ? പ്രജല, എന്തായാലും ഇപ്പോൾ നിലവിൽ ഒരു ചെറിയ പ്രതിഷേധം, ഒരു സംഘർഷാവസ്ഥ നിലവിലുണ്ട്. പോലീസുമായി ഒരു ചെറിയ ഉന്തുതള്ളും എല്ലാം നടക്കുന്നുണ്ട്. ഈ നിലവിൽ ഈ പ്രതിഷേധം പിന്നെ 4 മണിക്കൂറായി. ഈ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അടക്കമുള്ളവർ ഈ പറവൂർ എസ് എൻ ജി എസ് ടി സ്കൂളിന്റെ ഈ കോളേജിന്റെ പുറത്ത് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുറത്തായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. ബാങ്ക് അധികൃതർ 10 മണിയോടെയാണ് ഈ കോളേജിനകത്തേക്ക് എത്തിയത്. ഈ ജപ്തി നടപടിയുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. താൽക്കാലിക സാവകാശം എന്നൊരു ഉറപ്പ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ ചർച്ച അവസാനിപ്പിച്ച് ഇവർ പുറത്തേക്ക് എത്തിയില്ല. പുറത്ത് നിൽക്കുന്ന ഫീസ് അടയ്ക്കാനും മറ്റാവശ്യങ്ങൾക്കും എത്തിയ രക്ഷിതാക്കൾ, മറ്റ് വിദ്യാർത്ഥികൾ ഹാൾ ടിക്കറ്റ് അടക്കം കൈപ്പറ്റാൻ എത്തിയ വിദ്യാർത്ഥികൾ അടക്കമാണ് ഗേറ്റിന് പുറത്ത് നിൽക്കുന്നത്. ഇപ്പോൾ പോലീസ് ഗേറ്റ് ഈ ചങ്ങല വെച്ച് പൂട്ടുകയാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. നിലവിൽ പുറത്തുനിന്ന് അകത്തേക്ക് കയറാൻ ശ്രമിച്ചവരെ പോലീസ് ബലം പ്രയോഗിച്ച് പുറത്തേക്ക് തന്നെ മാറ്റുന്നുണ്ടായിരുന്നു. എന്തായാലും നിലവിൽ 2014 ഒരു 4 കോടിയുടെ ലോണുമായി ബന്ധപ്പെട്ട് ഒരു കുടിശ്ശിക വന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ ജപ്തി നടപടികളിലേക്ക് തുടർന്നും ഈ സ്വകാര്യ ബാങ്ക് അധികൃതർ നീങ്ങിയത്. കഴിഞ്ഞ ഒക്ടോബറിലും സമാനമായ ജപ്തി നടപടികൾ ഈ കോളേജ് പരിസരം നേരിട്ടിരുന്നു. അന്ന് വലിയ സംഘർഷാവസ്ഥ, പ്രതിഷേധം രക്ഷിതാക്കളുടെ ഭാഗത്തും പി ടിയുടെ ഭാഗത്തുനിന്നെല്ലാം ഈ കോളേജിൽ ഉണ്ടായിരുന്നു. അന്ന് ഉണ്ടാക്കിയ ഒരു നിബന്ധന, ഒരു നിർദ്ദേശം, 1 കോടി രൂപയെങ്കിലും ഒരു മാസത്തിനകം അടച്ചു തീർത്ത് പിന്നീട് 2 കോടി ഈ വർഷത്തിനകം അടച്ചു തീർക്കണമെന്നായിരുന്നു. നിലവിൽ കുടിശ്ശിക ഏതാണ്ട് 19 കോടിയോളം ഉണ്ട്. ഇങ്ങനെയെല്ലാം വലിയ കുടിശ്ശിക നിലനിൽക്ക് പോലും മാനേജ്മെന്റിന്റെ തമ്മിലുള്ള പുതിയ മാനേജ്മെന്റും പുതിയ ഭരണസമിതി എന്നെല്ലാം പറഞ്ഞ് മാനേജ്മെന്റ് ഈ പണം അടച്ചു തീർക്കാത്ത ഒരു സ്ഥിതിയുണ്ട്. അതിനിടയിൽ പോലും പുതിയ ബാച്ചിന്റെ അഡ്മിഷൻ എടുക്കുന്നു. അങ്ങനെ വലിയ കെടുകാര്യസ്ഥത മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്ന് രക്ഷിതാക്കൾക്കും പി ടിഐക്കും എല്ലാം ആരോപണമുണ്ട്. ഇങ്ങനെയെല്ലാം നിലനിൽക്കുമ്പോഴും ഈ ജപ്തി നടപടികൾക്കായി ഇന്ന് രാവിലെ ബാങ്ക് അധികൃതർ 10 മണിയോടെ എത്തി. ആ നടപടികളുടെ ഭാഗമായുള്ള ഒരു യോഗമാണ് ഇപ്പോൾ അകത്ത് ചേർന്നുകൊണ്ടിരിക്കുന്നത്. ആ യോഗത്തിന്റെ തീരുമാനമോ അല്ലെങ്കിൽ യോഗവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ തുടർ പഠനമോ എല്ലാം അനിശ്ചിതമാകുമോ എന്നതിലെല്ലാം ഒരു ഉത്തരം ഇപ്പോഴും രക്ഷിതാക്കൾക്ക് ലഭിക്കേണ്ടതുണ്ട്. അതിനായാണ് ഈ പുറത്തുള്ള കാത്തിരിപ്പ്. അതിനുള്ള കാത്തിരിപ്പിനിടയിലാണ് അകത്തേക്ക് കയറ്റ പി ടി എ ഭാരവാഹികളെയും രക്ഷിതാക്കളെയും ഒന്നും അകത്തേക്ക് കയറ്റാതെ ഇങ്ങനെ ഗേറ്റ് അടച്ച് പോലീസ് വലിയ സുരക്ഷ ഒരുക്കുന്നത്. ഇതിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ പ്രതിഷേധമാണ് പുറത്ത്. എന്തായാലും ചർച്ച ഏതാണ്ട് 4 മണിക്കൂർ പിന്നിട്ടു. നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ ഈ ജനുവരി വരെ ജപ്തി ഉണ്ടാകില്ല. അതിനുശേഷം ഈ പണം എത്രയും വേഗം തന്നെ ഘട്ടം ഘട്ടമായെങ്കിലും അടച്ചു തീർക്കണം. നേരത്തെ കരുതി വെച്ച പണമെങ്കിലും അടച്ചു തീർത്ത് ഈ ജപ്തി നടപടികളിൽ നിന്ന് നീക്കണമെന്നാണ് നിലവിൽ ഉണ്ടാകുന്ന ചർച്ചയിലെ തീരുമാനം. ശരി സജി.